friends, welcome back to our channel Granny and me. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബേർഡ്സിനെ കാണാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊന്നും മിസ്സാകാതിരിക്കാൻ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ തകർക്കാനും മറക്കരുതേ. ഗായ്സ്, ദേ കാണുന്നത് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ശിവ ടെമ്പിളാണ്. അപ്പോൾ ആ ശിവ ടെമ്പിളിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്. അങ്ങനെ നമ്മൾ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നത് കോതമംഗലം വഴിയാണ് കേട്ടോ ഗായ്സ്. കോതമംഗലത്ത് നിന്ന് ഒരു ഏകദേശം ഒരു 20 മിനിറ്റ്സ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഡ്രൈവ് ചെയ്യണം. അത്രയും ദൂരം ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഞങ്ങൾ ദാണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ദേ ഈ കാണിക്കുന്നത് ബോട്ടിങ്ങിൻ്റെ ചാർജസ് ഒക്കെയാണ്. ഇപ്പോൾ ഞങ്ങൾ എൻട്രി പാസ് എടുത്തു. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഫിഷിനെയൊക്കെയാണ്. ഇവിടെ നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിഷസ് ഉണ്ട്. ഇത് ഫിഷിൻ്റെ ഷേപ്പിലുള്ള ഒരു ചെറിയൊരു പോട്ടാണ് ചെടികളൊക്കെ നടാൻ. ഈ അക്വേറിയംസിൽ ഫിഷസ് ഒക്കെ ഉണ്ട്, പക്ഷേ വെളിച്ചം കാരണം നമുക്ക് ക്യാമറ അത് ക്ലിയർ ആകുന്നില്ല. നമ്മൾ ദാ കാണുന്നത് ഒരു പോണ്ടാണ്. ഈ പോണ്ടിൽ നമ്മുടെ അലങ്കാര മത്സ്യങ്ങളാണോ ഉള്ളത്, അതായത് ഗോൾഡ് ഫിഷ്, ഏഞ്ചൽ ഫിഷ്, അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിഷസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ കാണുന്ന പോണ്ടിൻ്റെ അരികിൽ ടോയ്സ്, ഫ്രോഗ്, അങ്ങനത്തെ സ്ട്രക്ചറുകളൊക്കെ ഉണ്ട്. ഇത് ഈ ഇരിക്കുന്നത് ഒരു പെൺമയിലാണ് കേട്ടോ, അതുകൊണ്ട് അതിന് പീലികളൊന്നുമില്ല. ഞങ്ങൾ കൃത്യം വന്നപ്പോൾ ഇവിടെ ഒരു മയില് പീലിയൊക്കെ നിവർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി അത് കാണിക്കാമല്ലോ എന്നോർത്ത് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണിത്. നിങ്ങൾ ഇതുവരെയായിട്ടും മയിലിൻ്റെ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിൽ ഇതാണ് മയിലിൻ്റെ സൗണ്ട്. ഈ ഇരിക്കുന്നതൊരു ഓളാണ്. അതിനെ മീൻ കൂമൻ എന്നാണ് വിളിക്കുന്നത്. ആള് ഭയങ്കര സങ്കടത്തിലാണെന്ന് തോന്നുന്നു. ഇതേപോലെ ഇവിടെ നിറച്ച് കേജസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഓരോരോ കൂട്ടുകാരുണ്ട് കേട്ടോ. നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒരു പാരറ്റ്, എന്ത് രസമാണ് അതിനെ കാണാൻ. ഫുഡ് കഴിക്കണോണ്ട് ആള് ഭയങ്കര ബിസിയാ. എന്നാൽ പിന്നെ അതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, നമുക്ക് വേറൊരാളെ പരിചയപ്പെടാം. കമോൺ. ഹായ്, ഇതേ ഒരു കരിങ്കുരങ്ങ്. അവനെ വിളിക്കുന്നത് നീലഗിരി ലങ്കോർ എന്നാണ്. പിന്നെ അത് മോസ്റ്റ് ആയിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ ഗട്ട്സിലാണ്. എൻ്റെ അമ്മോ, അതേ ഒരു പെരുമ്പാമ്പ്. ഞാൻ ആദ്യമായിട്ടാട്ടോ പെരുമ്പാമ്പിനെ കാണുന്നത്. നമ്മുടെ ഈ പെരുമ്പാമ്പിനെ കാണാൻ തടിക്കഷ്ണത്തിനെ പോലെ ആയതുകൊണ്ട് വല്ല പറമ്പിലും കിടന്നാൽ നമ്മൾ അറിയത്തില്ല കേട്ടോ. പിന്നെ മറ്റുള്ള പാമ്പിനെ പോലെ അത്ര വേഗത്തിൽ എഴയത്തില്ല കേട്ടോ. നമ്മുടെ ഈ പെരുമ്പാമ്പ് തലയൊക്കെ പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പേടിയാവുക. ഞാൻ ഇവിടുന്ന് പയ്യെ സ്ഥലം വിടുക കേട്ടോ. പിന്നെ ആകെയുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു കേജിലായതുകൊണ്ടാണ് കേട്ടോ. വാവ്, ദേ ഗോൾഡ് ഫിഷ്. ഇത് ഇവിടുത്തെ വേറൊരു പോണ്ടാണ് ഗായ്സ്. ഇവിടെയും അലങ്കാര മത്സ്യങ്ങളാണ് കേട്ടോ ഉള്ളത്. വാവ്, ഇത് ഇവിടുത്തെ വേറൊരു വലിയ ലേക്കാണ്. ഇതിലാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാം. ഇവിടെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ
ബെഞ്ചൊക്കെ ഉണ്ട്. ഇനി നമുക്കിവിടെ കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ടിരിക്കാം. നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ ഗായ്സ് ഇവിടെ ഇരിക്കാൻ. ഗായ്സ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ത് റിലാക്സിങ്ങും കൂളിങ്ങുമാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു ഓൾഡ് സ്കൾപ്ചറാണ്. അത് കമ്പികൾ കൊണ്ടും പിന്നെ ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ടും ഉണ്ടാക്കിയതാണിത്. ഈ കാണുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇതാണ് ഡോക്ടർ സലീം അലി. ഇദ്ദേഹം ഇവിടെ ബേർഡ്സിനെ കാണാനും ബേർഡ്സിനെ സർവേ ചെയ്യാനും പലതവണ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ബേർഡ്സ് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇവിടെ ബോട്ടിങ്ങും ഉണ്ട്. പെഡൽ ബോട്ടിങ്, കയാക്കിങ്, പിന്നെ ഫാമിലി ഒരുമിച്ച് ബോട്ടിങ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബോട്ടിങ്ങിനുള്ള ഏരിയ. പിന്നെ നമ്മളിവിടെ ഒരാളെ അപ്രതീക്ഷിതമായിട്ട് കണ്ടു. അതാണ് ഒരു പച്ചില പാമ്പ്. ഇതിന് മറ്റുള്ള പാമ്പിനെ പോലെ വിഷമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ പച്ചിലപ്പാമ്പ് മരങ്ങളിലൊക്കെയാണ് കേട്ടോ കാണുന്നത്. അത് നമുക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. എന്നാൽ നമുക്ക് അതിന് ടാറ്റയൊക്കെ കൊടുത്ത് പോകാം. ബൈ ബൈ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഔഷധ സസ്യത്തോട്ടമാണ്. ഗായ്സ് ഇവിടെ പലവിധ ഔഷധ ചെടികളുണ്ട്. ഇവിടെ തന്നെ പല പല ഏരിയാസ് ഉണ്ട്. അപ്പം നമുക്ക് അവിടേക്കൊന്ന് ചെന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമുക്ക് പോയാലോ? കം ഓൺ ഫ്രണ്ട്സ്. ഈ കാണുന്നത് ഇവിടുത്തെ ബേർഡ്സിനെ കുറിച്ചൊക്കെയുള്ള ഇൻഫോർമേഷൻ ബോർഡ്സ് ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ അടുത്ത സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഈ കാണുന്നത് നീർക്കാക്കയുടെ ഒരു സ്കൾപ്ചറാണ് കേട്ടോ ഗായ്സ്. ഗായ്സ് കണ്ടോ, ഇവിടെ നിറയെ ഇല്ലിമരങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വരുമ്പം നമുക്ക് നല്ലൊരു കൂളിംഗ് കിട്ടും. ഇവിടെ നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാനും തോന്നും. കണ്ടോ, ഒരു മുള്ളൻപന്നീനെ നിറയെ കമ്പികൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് നമുക്ക് ഇരിക്കാവുന്നതാണ്. നല്ല കൂളിങ്ങും നല്ല അറ്റ്മോസ്ഫിയറും ഉണ്ട് ഇവിടെ. ഗായ്സ് ഈ കാണുന്ന ബേർഡിൻ്റെ കേജിൽ നമുക്ക് കയറിയിരിക്കാവുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. പിന്നെ കൊറോണയൊക്കെ ആണല്ലോ. ഗായ്സ് ഇനി ഇവിടുത്തെ വലിയൊരു അട്രാക്ഷൻ കാണാനാണ് നമ്മൾ പോകുന്നത്. ഈ എൻട്രൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും അതെവിടെയാണെന്ന്. ഈ കാണുന്നതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ കാണുന്ന ബോഗൺവില്ല പോലത്തെ വേറൊരു പ്ലാന്റ് ആണ്. ഗായ്സ് ഇനി നമുക്ക് ബട്ടർഫ്ലൈനെയൊക്കെ കാണാൻ പോകാം. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളെ വെൽക്കം ചെയ്യാനായിട്ടൊരു ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. ഈ കാണുന്ന ബോർഡിൽ ഇവിടുത്തെ ബട്ടർഫ്ലൈസും അതിൻ്റെ ഇൻഫോർമേഷനും ഉണ്ട്.
നമ്മൾ ഈ കാണുന്ന ടൈലുകളിൽ ബട്ടർഫ്ലൈസിൻ്റെ പടങ്ങളുണ്ട്. നമ്മുടെ ഇത് ബട്ടർഫ്ലൈ ഗാർഡൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ട്. ശരിക്കൊരു ഫ്ലവർ ഗാർഡൻ പോലെ തന്നെ തോന്നും. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ ഈ കൂട്ടുകാർക്ക് വിശക്കില്ലേ, അപ്പോൾ അവർക്ക് ആഹാരം വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ. വാവ്, ഇത് എന്തോരം ബട്ടർഫ്ലൈസാ. ക്യാമറയിൽ ഇത് ക്ലിയർ ആവണ്ടോ എന്നെനിക്കറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. ഇവിടെ ഇൻഫിനിറ്റ് ബട്ടർഫ്ലൈസ് ആണ് ഗായ്സ്. സത്യം പറഞ്ഞ് ഞാൻ വേറെ ഏതോ ബട്ടർഫ്ലൈ വേൾഡിൽ ചെന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ബട്ടർഫ്ലൈസ് വന്നുകൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങളിത് കണ്ടോ? ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു ആമ്പൽക്കുളമാണ്. ഇവിടെ 2 ആമ്പൽപ്പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഗായ്സ്, ഈ പോണ്ടിൻ്റെ ഉള്ളിൽ പൊടി ഗപ്പിയും പൊടി ഗോൾഡ് ഫിഷും ഉണ്ട്. ഇപ്പോഴെല്ലാം കുഞ്ഞിതായി, ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും ചിലപ്പോൾ വലിയതാകും. ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു കാട് പോലെയാണ് ഇവിടുത്തെ ചെടികളൊക്കെ വളർന്ന് നിൽക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ഫിഷുകൾക്ക് വേണ്ടിയുള്ള പോണ്ടുണ്ട്. പിന്നെ അതിലുള്ളൊരു പോണ്ടാണ് ഇത്. ഇതിപ്പം ഫിഷിന് വേണ്ടി മാത്രമായിട്ടുള്ള 3ാമത്തെ പോണ്ടാണിത്. എന്ത് രസം ഇവിടുത്തെ ഫിഷിനെ കാണാൻ. ഗോൾഡൻ വിത്ത് വൈറ്റ്, പിന്നെ വൈറ്റ്. കാണുന്നതാണ് നക്ഷത്രവനം. ഇവിടെ എല്ലാ നക്ഷത്രങ്ങൾക്കും അനുസരിച്ചുള്ള വൃക്ഷങ്ങളുണ്ട്. ഞാനിപ്പോൾ ശരിക്കും ഏതോ ഹെവനിലെത്തിയത് പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം അങ്ങ് വലിച്ച് നീട്ടുന്നില്ല. അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. പിന്നെ നിങ്ങൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഏതാണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം.